ഔഷധത്തിനായി ഹനുമാന്റെ ഗമനം. കൈകസി നന്ദനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ ഓക്കുമൻ മേലിലാപത്തു ഞാനെന്നോർക്കളം കൈവിട്ടു വാങ്ങി നിന്നിടിനാൻ പൊള്ളിയും മിന്നി കിടന്ന് കിടക്കുന്നതിൽ പ്രാണനുള്ളവരാരെന്നറിയണമെന്നോർത്ത് നോക്കി നോക്കി സഞ്ചരിച്ചു തുടങ്ങിനാനാക്കമേറും വായുപുത്രനും അന്നേരം ഹാരിണിയുള്ളതൊരു സഹായത്തിന് നാരായിക വേണമെന്നോർത്തവനും ദദാശഖാമൃഗങ്ങൾ കിടക്കുന്നവർ വിളിച്ചാകാതവരേലാരെന്നു നോക്കുവാൻ ഏകാഗിയായി നടക്കുന്നു നേരം. തത്ര രാഘവ ഭക്തൻ വിഭീഷണനെ കണ്ടു തമ്മിൽ അന്യോന്യമറിഞ്ഞ് ദുഃഖം കൊണ്ടു നിർമ്മലൻ മാ നടന്നിടിനാൻ. പിന്നെയും പാതോജ സംഭവ നന്ദനൻ ജാമ്പവാൻ ആദനനുഗ്രഹം കൊണ്ട് മോഹം തീർന്നു കണ്ടുമിഴിപ്പാനരുതാഞ്ഞിരിക്കുമ്പോൾ ചെന്നു വിഭീഷണൻ ചോദിച്ചു രാധരാൻ നിന്നുടെ ജീവനുണ്ടോ കവി പുങ്കവാ നന്നായിതെങ്കിൽ നീ എന്നെ അറിഞ്ഞിതോ കണ്ണുമിഴിച്ചൂട കമ്മൾ വിളിച്ചുകൂടാ രുതിരം കൊണ്ട് നിന്നുടെ വാക്കുകേട്ടുള്ളിൽ വിഭാതിമേ. രാക്ഷസരാജൻ വിഭീഷണൻ എന്നത് സാക്ഷാൽ പരമാർത്ഥമെന്നോട് ചൊല്ലുക സത്യം വിഭീഷണനായതു ഞാനുണ്ടോ സത്വമതേ പുനരെന്നതു കേട്ടവൻ ചോദിച്ചിതാശരാദീശ്വരൻ തന്നോട് ബോധമുണ്ടാ ഉണ്ടല്ലോ ഭവാനേറ്റമാകയാൽ മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളിൽ നമ്മുടെ മാരുതി ജീവനോടെ പുനരെങ്ങാനുമുണ്ടെങ്കിൽ അവതെല്ലാം നിരയണമിനിയടോ ചോദിച്ചിതാശു വിഭീഷണൻ എന്തടോ ആദാത്മജനിൽ വാത്സല്യമുണ്ടായതും രാമ സൗമിത്രി സുഗ്രീവാംഗദാദികളാമ ആം അവരിലേവരിലും വിശേഷിച്ചു നീ ചോദിച്ചതെന്തു സമീരണപുത്രനെ മോദിച്ചതെന്തവനെ കുറിച്ചേറ്റവും എങ്കിലോ വ്യക്തനീ മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കും അറിഞ്ഞാലും മാരുതപുത്രൻ മരിച്ചതെന്നാകിൽ മറ്റാരുമില്ലൊക്കെ മരിച്ചതിനൊക്കുമേ സാരസ സംഭവ പുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു സാദരം ഞാനിതല്ലോ മരിച്ചില്ലെന്നവൻ കാൽക്കലാമോദമുൾക്കൊണ്ട് വീണുവണങ്ങിനാൻ. നടമാൻ ആശ്ലേഷവും കേതു ജാമ്പവാൻ കൂടെ തലയിൽ മുഖർന്നു ചൊല്ലിടിനാൻ മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാനാകുന്നവരാരുമില്ല േണം നീ മവാനെയും കടന്ന് ആകുല മറ്റു കൈലാസ ശൈലത്തോളം കൈലാസ സന്നിധിങ്ക ഋഷഭാദ്രിമേലുണ്ട് ദിവ്യ ഔഷധങ്ങൾ അറിയ നീ നാലുണ്ട് ദിവ്യ ഔഷധങ്ങൾ അവറ്റിനെ നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക മുമ്പിൽ വിശല്യകരണി എന്നൊന്നെടോ പിൻപേ സന്താനകരണി മൂന്നാമതും നല്ല സുവർണകരണി നാലാമതും ചൊല്ലുക ഞാൻ മൃതസഞ്ജീവനി സഖേ രണ്ടു ശൃംഗങ്ങളും ഉയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളെന്ന് മറികനി വരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്നാരിക മരുന്നുകളും കൊണ്ട് മരുതനന്ദനാ പോകീ വൈകാതെ ഇത്തം സുതവാക്കുകൾ കേട്ടവൻ ഭക്തിയാ തൊഴുതു മഹേന്ദ്രമേറിയിടിന മഹേന്ദ്രമേറിയിടിന നേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വരാനിധിയും കല കുലപർവ്വതങ്ങളും ഗംഗയും രാക്ഷസരും വിറക്കും വണ്ണം ശങ്കാരയിലും കരുത്തോടലറിന വായുമേഖേന കുതിച്ചുയർന്നവരേ പോയ നീഹാരശൈലവും പിന്നിട്ട് വൈരിഞ്ച മണ്ഡവും ശങ്കരശൈലവും നേരെ ധരാ
കാലനേമിയുടെ പുറപ്പാട്. മാരുതനന്ദരൻ ഔഷധത്തിനങ്ങ് മാരുത വേഗേന പോയതറിഞ്ഞൊരു ചാരവരന്മാർ നിശാചരാദീശനാട് ആരുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാൻ. ചാരവാക്യം കേട്ടു രാത്രി ജരാദീപൻ പാരം വിചാരം കലർന്നു മരവിനാൻ. ചിന്താവശനായി മൂർത്തമിരുന്നവനന്തർഗൃഹത്തിങ്കൽ നിന്നു പുറപ്പെട്ടു രാത്രിയിലാരും സഹായവും കൂടാതെ രാത്രി ജരാദീപൻ കാല പ്രാപിച്ച അളവതി വിസ്മയംസ്തനായി ആർക്യാദികൾ കൊണ്ട് പൂജിച്ചു ചോദിച്ചാൽ അർക്കോദയം വരും മുമ്പിലേ മുമ്പേ ഉദരമിങ്ങി ഇങ്ങെഴുന്നള്ളുവാൻ എന്തൊരു കാരണമിങ്ങനെ മറ്റുള്ള കമ്പടി കൂടാതെ ദുഃഖ നിപീഡിതനാകിയ രാവണന കാലനിമി തന്നോട് ചൊല്ലിടിനാൻ. ഇക്കാല വൈഭവം എന്ന് ചൊല്ലാവതുമൊക്കെ നിന്നോട് ചൊല്ലുവാനത്ര വന്നതും ശക്തിമാനായ ലക്ഷ്മണൻ എന്നുടെ ശക്തിയേറ്റാശു വീണിടിനാൻ ഭൂതലെ പിന്നെ വിരിഞ്ചാത്രമേതു. മമാത്മജൻ മന്നവന്മാരെയും മാനവന്മാരെയും കൊമ്പുരണാങ്കണം തന്നിൽ വീഴ്ത്തിയിടിനാൻ. വെന്നിപ്പറയൂ അടിപ്പിച്ചേതാത്മജൻ ഇന്നു ജീവിപ്പിച്ചു കൊള്ളുവാൻ മാരുതനന്ദനൻ ഔഷധത്തിനു പോയിടിനാൻ. ചെന്നു വിഘ്നം വരുത്തേണമതിനു നീ നിന്നോട് പറയവും ചൊല്ലാമതിനെടോ. തപസനായി ചെന്നു മാർഗമധ്യേ പൊക്കു പാപവിനാശനമായുള്ള വാക്കുകൾ ചൊല്ലി മോഹിപ്പിച്ചു കാലവിളംബരം വല്ല കണക്കിലും നീ വരുത്തീരണം. താമസ വാക്കുകൾ കേട്ട നേരം കാലനേമിയും ബ്രാഹ്മണൻ തന്നോട് ചൊല്ലിനാൻ. സാമവേദന്യ സർവജ്ഞ ലങ്കേശ്വര സാരമിയുടെ വാക്കുകൾ കേൾക്കണമേ. നിന്നെ കുറിച്ച് മരിപ്പതിന്നിക്കാലം എന്നുള്ളിലേതും മടിയല്ല നിശ്ചയം. മാരീചനെ കണക്കേ മരിപ്പാൻ മനതാരിൽ എനിക്കേതുമില്ലൊരു ചഞ്ചലം. മക്കളും തമ്മിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും വൃത്തിയരുമൊക്കെ മരിച്ചു. നീ ജീവിച്ചിരുന്നിട്ട് ദുഃഖമൊഴിഞ്ഞെന്തൊരു ഫലമുള്ളതും എന്തു രാജ്യം കൊണ്ട് പിന്നെ ഒരു ഫല എന്തു ഫലം. ദവജാനകിയെ കൊണ്ടും അന്ധ ജടാത്മകമായ ദേഹം കൊണ്ട് എന്തു ഫലം. ദവ ചിന്തിച്ചു കണ്ടടോ സീതയെ രാമന് കൊണ്ട് കൊടുത്തു നീ സോദരനായിക്കൊണ്ട് രാജ്യവും നൽകുക. അനനന്ദനൻ മുനിവേഷവും കൊണ്ട് മാനസശുദ്ധിയോടും കൂടി നിത്യവും പ്രത്യക്ഷ ശുദ്ധായ ശുദ്ധതോളി സത്യന്ത ഭക്തിയോട് അർത്ഥോദയം കണ്ട് സന്ധ്യാ നമസ്കാരവും ചെയ്തു ശീഘ്രമേകാന്തേ സുഖാസനം പ്രാപിച്ചു. ദുഷ്ടനായി സർവവിഷയ സംഘങ്ങളും കൈവിട്ട് സർവേന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടൻ ആത്മനി കണ്ടുകൊണ്ട് ആത്മനാമാത്മനാ സ്വാത്മോദയം കൊണ്ട് സർവലോകങ്ങളും സ്ഥാവര സ്ഥാവരജംഗമാജാതികളായുള്ള ദേവ തിരിയൻ മനുഷ്യാദിജന്തുക്കളും ദേഹ ബുദ്ധീന്ദ്രിയാദ്യങ്ങളും നിത്യനാം നിത്യനാം ദേഹി സർവത്തിനും ആധാരമെന്നതും ആ ബ്രഹ്മഹസ്തം ബ്രഹ്മസ്തംഭ പര്യന്തമായെന്തൊന്ന് താല്പര്യം ഉൾക്കൊണ്ടു കണ്ടതും കേട്ടതും ഒക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും. സദ്ഗുരു സദ്ഗുരമായെന്നും പറഞ്ഞിടുന്നു ഈ കണ്ട ലോകവൃക്ഷത്തിൻ അനേകത സർഗസ്ഥിതി വിനാശങ്ങൾക്കു കാരണം. മോഹിത ശ്വേത കൃഷ്ണാതിമയങ്ങള ദേഹങ്ങളെ ജനിപ്പിക്കുന്നതും മായാപുത്രഗണം കാമക്രോധാദികളെല്ലാം പുത്രികളും കൃഷ്ണാഹിംസാദികളെടോ തന്റെ ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിച്ചു തന്റെ തന്റെ വശത്താക്കും ആത്മാവിനെ അവൾ. കർത്തൃഭോക്തൃ മുഖ്യ ഗുണങ്ങളെ നിത്യമാത്മാവാകും ഈശ്വരൻ തങ്കലെ ആരോപണം ചെയ്തു തന്റെ വശത്താക്കി നേരെ നിരന്തരം പീഡിച്ചുകൊള്ളുന്നു ശുദ്ധ
സങ്കല്പമില്ലോർക്ക് നീ ധ്യാനിപ്പതിന് സമർത്ഥനല്ലെങ്കിലോ മനസ്സേ ഭാവേന ഭക്തി പരവശേ നിത്യം സഗുണനാം ദേവനെ ആശ്രയിച്ചാത്യന്ത ശുദ്ധ്യ സുബുദ്ധ്യാ നിരന്തരം പത്മകർണികാ മധ്യേ സുവർണ പീഠോത്തലേ രത്ന ഗണാഞ്ചിതേ നിർമ്മലേ ശ്ലേഷ്ണോ മൃദുരേ മൃദുധരേ ശ്ലേഷ്ണേ മൃദുധരേ സീതയാ സംസ്ഥിതം ലക്ഷ്മണ സേവിതം ബാണധനുദ്ധരം വീരാസനസ്ഥം വിശാല വിലോചന മയാവതി തുല്യമിതം ഭരതരം ഹാരകിരീടകയൂരാംഗദാംഗുലി ഒരു രത്നാഞ്ചിത കുണ്ടല നൂപുര ചാരുകണ കടി സൂത്ര കൗസ്തുഭ സാരസമാല്യ വനമാലികാതരം ശ്രീവാസവക്ഷസം രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദഞ്ജനാഥനം സർവഹൃദി സ്ഥിതം സർവേശ്വരം വര സർവവന്ദ്യം ശരണാഗതവത്സലം ഭക്ത്യ പരബ്രഹ്മ യുക്തനായി മുക്തനായി വന്നു കൂടുംബമാ നിർണയം തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചൊല്ലുകയും മുച്ചരിത്രം രാമരാമേരി സംഗതം ഇങ്ങനെ കാലം കഴിച്ചു കൊള്ളുന്നാകിൽ ഇങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു ജന്മജന്മാന്തരത്തിങ്കലുള്ളൊരു കൽമഷമൊക്കെ നശിച്ചു നിശ്ചയം വൈരം വെടിഞ്ഞാകിൽ ഭക്തി സംയുക്തനായ ശ്രീരാമദേവനെ തന്നെ ഭരിക്കനീ ദൈവം പരിപൂർണമേകം സദാ ഹൃദി ഭാവിതം ഭാവരൂപം പുരുഷം വരം നാമരൂപാധീനം പുരാണം ശിവം രാമദേവം ഭജിച്ചീടു നീ സന്തകം രാക്ഷസേന്ദ്രൻ കാലനേമി പറഞ്ഞൊരു വാക്കുകൾ പീയൂഷതുല്യങ്ങൾ കേൾക്കയാൽ ക്രോധതാം രാക്ഷനായി വാളുമായി തൽഗളം ഛേദിപ്പതെന്നൊരും വെട്ടു ചൊല്ലിയിടിനാൽ നിന്നെ വെട്ടിക്കളഞ്ഞിട്ടിനി കാര്യങ്ങൾ പിന്നെയെല്ലാം വിചാരിച്ചു കൊള്ളേണമീ